അങ്ങോട്ട് നമ്മൾ ശരിക്കും കാട്ടിക്കൂടാ കയറി പോകാൻ പോകുന്നത്. ഈ മെഡോസ് ലൈന് പോയാലും നല്ല രസമാണ്. അങ്ങോട്ട് പോയാലേ വിട്ടോ. തട്ടുമുട്ടോ കിട്ടുമായിരിക്കും നോക്കി. പുല്ലും ഓട്ടെ ചൊറിയോടെ ഓട്ടെ ചവിടിയോ. നമ്മൾ എവിടെയല്ലാത്തടത്ത് സ്റ്റോപ്പ് ചെയ്ത് 8 കിലോമീറ്റർ ഉള്ളിൽ വന്നു. അടിപൊളിയല്ലേ, സ്ഥലമല്ലേ. നമുക്കിവിടുന്ന് ഞാൻ എടുത്തോണ്ടിറങ്ങി. നമുക്ക് ഈ വെള്ളത്തിനകത്ത് മുന്നോട്ട് പോയിട്ടേ മനുഷ്യനെക്കാട്ടിലും പറഞ്ഞു കേൾക്കുന്ന പട്ടികളാണ്. ആൾക്കാർ അനങ്ങുന്നില്ല. അവർ പറയുമ്പോൾ എന്തൊരനുസരണയെന്നറിയാം. സ്പീഡ് ബ്രേക്കേഴ്സ് പോലെ ഇതുപോലെ കുറേ കമ്പികൾ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, Attenborough nature reserve, please enjoy the busy path. ഒരു സ്റ്റേഷൻ ഉണ്ടോ, ഒരു അടിപൊളി സ്ഥലം. എല്ലാം വെള്ളമാണ് കേട്ടോ, മൊത്തം വെള്ളമാണ്. ഞങ്ങളുടെ ഉദ്ദേശം ആ ദൂരെ ഇതുണ്ടോ ഈ സൂമിൽ വന്നേക്കുന്നത്, ഇതൊരു തെർമൽ പവർ പ്ലാന്റാണ്. അത് നമ്മൾ നോർത്താംപ്ടണോ നോർത്താംപ്ടൺ അല്ലായിരുന്നു അങ്ങോട്ട് പോകുന്ന ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഇതാണ്. ലെസ്റ്ററൊക്കെ പോകുമ്പോൾ കാണാം. അപ്പം നമുക്ക് പോകേണ്ട ഈ റൂട്ടിൽ കൂടെ പോയിട്ട് നമ്മൾ തിരിച്ച് ആ ഈ പറയുന്ന അതിൻ്റെ ചോട്ടിൽ, അതായത് ചോട്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചോട്ടിലല്ല, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മളെത്തും. ആ ഒരു റൂട്ടാണ് ഈ പറയുന്നത് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ന്യായമായിട്ട് ഇനിയും പോകാനുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഇതൊരു റിസർവാണ്. അപ്പോൾ അതിൻ്റെ അകത്തുണ്ട് കുറേ ഇവിടെയുള്ള സാധനങ്ങളുടെ എല്ലാം വൈൽഡ് ലൈഫിൻ്റെ ലിസ്റ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മടുത്തോടാ വിട്ടുകൊടുക്കില്ല. എന്തെന്ന് നമ്മുടെ പെട്രോളൊന്നും അടിക്കണ്ടല്ലോ, നമ്മുടെ അല്ല കത്തപ്പം കൊണ്ട്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നല്ല ആരോഗ്യമായിട്ട് വീണ്ടും നല്ലപോലെ ഫുഡ് അടിച്ച് കഴിയുമ്പോഴേക്കും ഈ കത്തിച്ച് ചേർത്ത് എല്ലാം പോകും. ഒരു ദിവസം നമ്മളൊരു 10,000 കത്തിക്കും. 2 മിനിറ്റ് കൊണ്ട് നമ്മളത് തിരിച്ച് എങ്ങനെയും സെറ്റ് ചെയ്യും. ഇനിയിപ്പോൾ മുന്നോട്ട് പോയിട്ട് ബാക്കി കൊണ്ടിരിക്കുക. നമ്മളിപ്പം Attenborough നേച്ചർ റിസർവിൻ്റെ അവിടെയാണ്. ചെറിയൊരു അവരുടെ ഒരു ഫൗണ്ടേഷൻ്റെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലത്തെ, അത്യാവശ്യം സാൻഡ്വിച്ച് അങ്ങനത്തെ എന്തെങ്കിലും മേടിക്കാനുള്ള സെറ്റപ്പുകളും നല്ല രസമുണ്ട്. പിള്ളേരെ കൊണ്ടൊക്കെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ജോസഫിൻ്റെ വക ഭയങ്കര ഫോട്ടോഗ്രാഫി നോക്കാം. എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ നോർത്തു. 2 പഴമെടുത്ത് പഴം ഉരിഞ്ഞ് കഴിയുമ്പോഴല്ലോ ഈ താറാവിൻ്റെയും പൂസിൻ്റെയും അരയണങ്ങളുടെ ഇതുണ്ടല്ലോ, ഈ രോമം വെറും മൊത്തം പറന്നാണ്. ഒരു കാറ്റടിച്ച് നമ്മുടെ വായിക്കാത്ത. അതുകൊണ്ട് വേറൊന്നും കഴിക്കാൻ നിന്നില്ല. ഇവിടെ അങ്ങോട്ട് മാറിയിട്ടെ. ഇനിയിപ്പോൾ ഈ സമയത്ത് ഈ വെതർ ആയതുകൊണ്ട് മൊത്തം ഈ കുറേ നാളായിട്ട് കിടക്കുന്നതെല്ലാം ഇങ്ങനെ പറന്നു പറഞ്ഞ് എല്ലാം തീരണം. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കണം. ഇച്ചിരി വൃത്തി കൂടുതലാണ് പറയുന്നത്. അതുകൊണ്ട് വലിയ വിഷയമില്ലാതെ ഞങ്ങൾ എന്നിട്ട് ഇവിടെ നമുക്ക് മുന്നോട്ട് പോയിട്ടാൽ എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ കോട്ടെ കണ്ടിന്യൂയിങ്. നമ്മൾ കാണുന്നിപ്പോൾ ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല കുഞ്ഞൊരു വീടിൻ്റെ സെറ്റപ്പ്, അങ്ങനത്തെ ഒരു ഡൈനിങ്, കഴിക്കാൻ 2 സൈക്കിള്. അപ്പോൾ അവരിവിടെ ഇങ്ങനെ താമസിക്കുന്ന ആൾക്കാരാണ്. നല്ല രസമുണ്ട് കാണാൻ. ചെറിയ അത് ഒരു ഡോക്ക് പോലെല്ലാം ബോട്ടുകളെല്ലാം കൂട്ടി ഒരിടത്ത് കൊണ്ടിട്ടേക്കുന്നത്. അങ്ങനെ ഒരു സെറ്റപ്പുണ്ട്. ദൂരെ കാണാവുന്നില്ല, അവിടെ ഒരു ട്രെയിനിൻ്റെ പാളമുണ്ട്, ഒരു പാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിന് പോകുമ്പോൾ നമ്മളിതുപോലെ പലവട്ടം കണ്ടിട്ടുണ്ട്. അതായത് ഇവിടെ വരാൻ പറ്റി. നല്ല ദൂരമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലപോലെ ചവിട്ടി
മെനക്കെട്ട് വരണം. ഒരു മണിക്കൂറിന് 1.5 മണിക്കൂറിന് മേളിൽ ഇങ്ങോട്ട് തന്നെ റൈഡുണ്ട്. ഇനി കഴിയുമ്പം വരണമെന്ന്. ഇന്ന് ഇച്ചിരി തണുപ്പുണ്ട്, വെയിലധികം ഇല്ല, നല്ല സണ്ണി വെതറി വന്നിട്ടുണ്ട്. ഹലോ ഹായ്, ഹലോ ഹായ്. എല്ലാവരും ഹായും പറയും, എല്ലാവരും ടാറ്റയും പറയും. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യം. അറിയത്തില്ലെങ്കിൽ ഹായ് പറയുമല്ലോ. അതിനിടയ്ക്ക് റോഡിന് നടുക്ക് പട്ടികളൊക്കെ വന്ന് കാണുവേ. അത് ശരിക്കും മനുഷ്യനെക്കാട്ടിലും കൂടുതൽ മനസ്സന്നെയാണ്. പറഞ്ഞാൽ അവിടെ ഇരിക്കും. മഴയുടെ ഇടയ്ക്ക് നമുക്ക് ക്രോസ് ചെയ്യുമോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. പഠിപ്പിച്ച് വെച്ചേക്കുന്നേ നമ്മൾ അവർ പറഞ്ഞാൽ കേൾക്കുന്നതുകൊണ്ടായിരിക്കും അവരെ വളർത്താൻ ഒരു കൂടുതൽ ഇഷ്ടം. മനുഷ്യനോട് പറഞ്ഞാൽ കേൾക്കത്തില്ലാത്തതുകൊണ്ടേ എന്ത് ചെയ്യാം. ഹാരി പോട്ടറിനകത്ത് കയറി പോന്നിട്ടുണ്ടല്ലോടാ. അത് നോക്കിക്കോണേ. ഹായ്, ഹലോ. അപ്പച്ചനും അമ്മച്ചും കൂടെ പൊളിച്ച് പോവാം. നമ്മൾ ട്രെയിൻ പോകുന്ന ബ്രിഡ്ജാണിത്. മുകളിൽ കൂടെ പോകുന്ന 2 റെയിൽവേ ബ്രിഡ്ജുകളാണ്. ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നിങ്ങൾ കിരികിരാവുന്ന ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ബ്രേക്ക് പിടിക്കുന്നൊക്കെ വെച്ചേക്കാം. നല്ലൊരു ഇതുള്ളൊരു റെസ്റ്റോറൻ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അതിൻ്റെ അകത്തൊരു പ്രാവിൻകൂടും ഉണ്ടോ, പ്രാവിൻകൂട് കണ്ടോ. ഓരോ പ്രാവും അതും ഇതുമൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു. ട്രെൻറ്റ് ലോക്ക് ഫ്രീ ഹൗസ് എന്നോ. പിന്നെ ലോഡ്ജ്, ആ ദൂരെ കാണുന്ന ഒരു ലോഡ്ജാണ്, വൈറ്റ് ആ കാണുന്ന ലോഡ്ജ്. റെസ്റ്റോറൻറ്റ് ഒന്നും ഇപ്പോൾ ഓപ്പൺ അല്ല. എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടത്. ഞങ്ങൾ സൈക്ലിങ് കഴിഞ്ഞ് ചെന്നാൽ എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്ത് കയറുവാണ്. നമ്മൾ വന്നു, കറക്റ്റ് റെസ്റ്റോറൻറ്റ് ഓപ്പണാണ്. നല്ല വിശപ്പുണ്ട്. കാരണം ഞങ്ങൾ എപ്പോൾ ഇറങ്ങിയത് സ്റ്റീം ബോട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല വൈബാണ് കേട്ടോ, കൊള്ളാം. പുറത്തിപ്പം തണുപ്പായതുകൊണ്ട് നമുക്ക് അധികം ഇരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പുറത്ത് സൈക്കിളൊക്കെ വെച്ചിട്ട് വന്നു. അപ്പം ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാം. ബീറടിക്കുന്നോ? ബീറടിക്കാം, നമുക്ക് നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലെത്തിക്കുക. അപ്പം നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ അറിയും. ഐഫോണോഗ്രഫി ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ശരി, ഗ്രാസിയസ്.